Hi friends, welcome to my notebook. This is the part 3 of the chemistry class. Compound. The combination of two or more elements is called compounds. Combination of two or more elements in a compounds ennu parayunnu. The separation of a compound into its elements by chemical means. ഒരു കോമ്പൗണ്ട് ചെയ്യുന്ന അതിൻ്റെ എലമെൻസിനെ സെപ്പറേറ്റ് ചെയ്യുന്നു ബൈ കെമിക്കൽ മീൻസ്, അതിനാണ് അനാലിസിസ് എന്ന് പറയുന്നത്. ദ ഫോർമേഷൻ ഓഫ് എ കോമ്പൗണ്ട് ബൈ ദ യൂണിയൻ ഓഫ് എലമെൻസ്, കുറേ എലമെൻസ് ഒന്നിൽ കൂടുതൽ എലമെൻസ് കമ്പൈൻ ചെയ്ത് കോമ്പൗണ്ട് ഉണ്ടാവുന്നു. ഫോർമേഷൻ പറയുന്നത് സിന്തസിസ്. എക്സാമ്പിൾ വാട്ടർ, സ്റ്റീം, സാൾട്ട് എക്സെട്ര. ദ റീസെൻ്റ്ലി ഡിസ്കവേർഡ് കെമിക്കൽ കോമ്പൗണ്ട് for the treatment of cancer, cisplatin. The recently discovered chemical compound for the treatment of cancer, cisplatin. The element which forms largest number of compounds, carbon. Carbon is the element which forms largest number of compounds. The second element which forms largest number of compounds, hydrogen. Compounds and its uses. Silver iodide for artificial rain. Formaldehyde, preservation of dead bodies. Sodium citrate. Sodium citrate, blood bank il anticoagulant aayittu use cheyunu. രക്തം കട്ട പിടിക്കാതിരിക്കാൻ, കൊയാഗുലേഷൻ നടക്കാതിരിക്കാനായിട്ട് ആൻറ്റികൊയാഗുലൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് സോഡിയം സിട്രേറ്റ് ആണ്. സോഡിയം ബെൻസോയേറ്റ് for preservation of grains and food, sodium benzoate. Silver bromide, manufacturing of photofilms. Freon, freon used in the refrigerator as coolant. Sodium peroxide, air purifier in submarines. Carbon dioxide, used in fire extinguisher. Fire extinguisher la use cheyunu. Mixtures. Two or more substances, elements or compounds or both. നിങ്ങൾക്ക് elements ആയിരിക്കാം, compounds ആയിരിക്കാം, അല്ലെങ്കിൽ രണ്ടും ആയിരിക്കാം. Two or more substances that do not combine chemically during the mixing. അതായത് mix ചെയ്യുമ്പോൾ that do not combine chemically. അത് കമ്പൈൻ ചെയ്ത് വേറൊരു എലമെൻ്റ് അങ്ങനെ ഉണ്ടാവുന്നില്ല, കെമിക്കൽ ആയിട്ട് റിയാക്ഷൻ നടക്കുന്നില്ല. And In that case, the combination is called mixtures. The two kinds of mixtures are heterogeneous mixture and homogeneous mixture. Ini heterogeneous mixture nu parnal endanu, having more than one phase nu parnal ipo onnu solid state, onnu liquid state, angane appo angane pala phase il ulladu variyanengil that is called heterogeneous, alle pala type sadhanangal variyana pala reethil ulladu. Homogeneous ennu parnalam having same proportion of its compounds throughout a given samples. Appo concrete wood ekke edukkuvaanengil ഒരു കാര്യം കൂടിയുണ്ട്, മോർ ദാൻ വൺ ഫേസ്, മോർ ദാൻ വൺ ടൈപ്പ് ഓഫ് മാറ്റർ എന്ന് മാത്രമല്ല, ഹെറ്ററോജീനിയസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഇപ്പം ഓരോ ഇപ്പോൾ ഒരു സാമ്പിൾ പോർഷൻ എടുത്തു, ഒരു സാമ്പിൾ എടുത്ത് അതിൻ്റെ എല്ലാ പോയിൻറ്റിലും സെയിം പ്രപ്പോർഷൻ ആണോ എന്ന് നോക്കും, അതിൻ്റെ അടങ്ങിയിരിക്കുന്ന മിക്സ്ചറിൽ അടങ്ങിയിരിക്കുന്ന കോമ്പോണൻസ്. അങ്ങനെയാണെങ്കിലത് അങ്ങനെ അല്ലെങ്കിൽ അത് ഹെറ്ററോജീനിയസും എല്ലായിടത്തും ഈക്വലായിട്ട് യൂണിഫോം ആയിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തേക്കുന്നെങ്കിൽ അത് ഹോമോജീനിയസുമാണ്. ക്വാർട്സ്, ഗ്ലാസ്, എയർ. കൊളോയിഡ് ആൻഡ് എമൽഷൻ. എ മിക്സ്ചർ ഓഫ് ടു ഫേസസ് ഓഫ് ദ മാറ്റർ ഈസ് കോൾഡ് കൊളോയിഡ്. കൊളോയിഡ് എമൽഷൻ, എയറോസോൾസ്, ഫോഗ്, മിൽക്ക് ഒക്കെ എന്താണ്? കൊളോയിഡാണ്. A colloidal solution formed between two liquids is called emulsion. A colloidal solution formed between two liquids. Ippa rendu liquids chernu undavunnathana emulsion. Gasum liquidum allengile gasum solidum chernu undavunnathana foam ennu parayunnathu. Ni the colloid which contain particles of liquid or solid dispersed in gas. ലിക്വിഡ് അല്ലെങ്കിൽ സോളിഡ് ഡിസ്പേഴ്സ്ഡ് ഇൻ ഗ്യാസ് ആണ്. ഗ്യാസിൽ അത്
സോളിഡോ ലിക്വിഡോ അത് ലയിച്ച് ചേർന്നിട്ടുണ്ടെങ്കിൽ അത് എയറോസോൾ. ഐസോടോപ്സ്, ആറ്റംസ് ഓഫ് ദ സെയിം എലമെൻറ്റ് ഹാവിങ് ദ സെയിം ആറ്റോമിക് നമ്പർ ആൻഡ് ഡിഫറെൻറ്റ് മാസ് നമ്പർ. അപ്പോൾ ആറ്റോമിക് നമ്പർ സെയിം ആയിരിക്കും, ഡിഫറെൻറ്റ് മാസ് നമ്പർ ആയിരിക്കും, അങ്ങനെ സെയിം എലമെൻറ്റ്. ഇപ്പോൾ ആറ്റോമിക് നമ്പർ സെയിം ആണെങ്കിൽ ദാറ്റ് വിൽ ബി ദ സെയിം എലമെൻറ്റ്. അതാണ് ഐസോടോപ്പ് എന്ന് പറയുന്നത്. അറ്റോമിക് നമ്പർ ഈസ് സെയിം, മാസ് നമ്പർ ഈസ് ഡിഫറെൻറ്റ്. ഐസോടോപ്പ് വാസ് ഡിസ്കവേർഡ് ബൈ ഫ്രെഡറിക് സോഡി. ഫ്രെഡറിക് സോഡി. ഐസോടോപ്പ് ആൻഡ് ഇറ്റ്സ് യൂസേജ്. കാർബൺ 14 യൂസ്ഡ് ടു ഡിറ്റർമിൻ ദ ഏജ് ഓഫ് ഫോസിൽസ്. കാർബൺ 14 ഈസ് യൂസ്ഡ് ടു ഡിറ്റർമിൻ ദ ഏജ് ഓഫ് ഫോസിൽസ്. കൊബാൾട്ട് 60 യൂസ്ഡ് ഫോർ ദ ട്രീറ്റ്മെൻറ് ഓഫ് ക്യാൻസർ. കൊബാൾട്ട് 60 ഈസ് യൂസ്ഡ് ഫോർ ദ ട്രീറ്റ്മെൻറ് ഓഫ് ക്യാൻസർ. ഫോസ്ഫറസ് 32 യൂസ്ഡ് ഫോർ ദ ട്രീറ്റ്മെൻറ് ഓഫ് സ്കിൻ ക്യാൻസർ. ഓക്സിജൻ 15, അയോഡിൻ 131 എക്സെട്രാ ആർ യൂസ്ഡ് ആസ് മെഡിസിൻ. ദെൻ ഐസോടോപ്സ് ഡിഫർ ഇൻ ദ നമ്പർ ഓഫ്, ആക്ച്വലി മാസ് നമ്പർ വ്യത്യാസപ്പെടുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ മാസ് നമ്പർ വേരി എന്ന് വെച്ചാൽ ദാറ്റ് ഈസ് ആക്ച്വലി ദ സം ഓഫ് അറ്റോമിക് മാസ് പ്ലസ് നമ്പർ ഓഫ് ഇലക്ട്രോൺസ്. അറ്റോമിക് നമ്പർ പ്ലസ് നമ്പർ ഓഫ് ഇലക്ട്രോൺസ്. ഇപ്പം നമ്പർ ഓഫ് പ്രോട്ടോൺസ് ആൻഡ് നമ്പർ ഓഫ് ന്യൂട്രോൺസ് ഇത് രണ്ടും ചേർന്നതാണ് നമ്പർ ഓഫ് ടോട്ടൽ ന്യൂക്ലിയോൺസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ന്യൂക്ലിയസിലെ രണ്ട് ഇത് കാരണം. അപ്പോൾ ടോട്ടൽ വെയ്റ്റ് എന്ന് മാസ് നമ്പർ എന്ന് പറഞ്ഞത് ദാറ്റ് ഈസ് ദ സം ഓഫ് ഏതൊക്കെയാണ് അറ്റോമിക് നമ്പർ പ്ലസ് ന്യൂട്രോൺസിൻ്റെ നമ്പറാണ്. അപ്പോൾ അതിൻ്റെ നമ്പർ ഐസോടോപ്സിൽ വേരി ചെയ്യുന്നത് മാസ് നമ്പറാണ്, ദ അറ്റോമിക് നമ്പർ ഈസ് സെയിം. അപ്പോൾ അതിൽ ചേഞ്ച് വരുന്നത് ഏതാണ്, ന്യൂട്രോൺസിൻ്റെ നമ്പറാണ് ചേഞ്ച് വരുന്നത്. ദ ഐസോടോപ്സ് ഓഫ് ഹൈഡ്രജൻ ആർ പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം. പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രീഷ്യം. ഐസോബാസ്, എലമെൻറ്റ്സ് ഹാവിങ് സെയിം മാസ് നമ്പർ ആൻഡ് ഡിഫറെൻറ്റ് ആറ്റോമിക് നമ്പർ. സെയിം മാസ് നമ്പറും ഡിഫറെൻറ്റ് അറ്റോമിക് നമ്പറും ആണെങ്കിൽ അതിന് ഐസോബാർസ് എന്ന് പറയും. കാൽസ്യം 40, ആർഗൺ 40. ഓക്കെ, സെയിം മാസ് നമ്പർ ആൻഡ് ഡിഫറെൻറ്റ് അറ്റോമിക് നമ്പർ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കാൽസ്യത്തിന് മാസ് നമ്പർ എത്രയാണ്, 40 ആണ്. പക്ഷേ അറ്റോമിക് നമ്പർ എത്രയാണ്, 20 ആണ്. ആർഗണിനും മാസ് നമ്പർ ഈസ് 40, പക്ഷേ അറ്റോമിക് നമ്പർ ഈസ് ഡിഫറെൻറ്റ്, ഏതാണ്, 18 ആണ്. ഇതാണ് ഐസോ ബാർ എന്ന് പറയുന്നത്. ദ ടേം ഐസോ ബാർസ് വാസ് സജസ്റ്റഡ് ബൈ ആൽഫ്രഡ് വാൾട്ടർ സ്റ്റെവാർട്ട്. ആൽഫ്രഡ് വാൾട്ടർ സ്റ്റെവാർട്ട്. ഇനി അടുത്തതാണ് ഐസോടോൺസ്. ദ സെയിം നമ്പർ ഓഫ് ന്യൂട്രോൺസ് ആണെങ്കിൽ, അതിപ്പോൾ ആറ്റോമിക് നമ്പറും വ്യത്യാസം ഉണ്ടാവും, മാസ് നമ്പർ വിൽ ഓൾസോ ബി ഡിഫറെൻറ്റ്. പക്ഷേ ആറ്റംസ് ഓഫ് എലമെൻറ്റ്സ് ഹാവിങ് ദ സെയിം നമ്പർ ഓഫ് ന്യൂട്രോൺസ്, അതാണ് ഐസോടോൺസ് എന്ന് പറയുന്നത്. അതായത് ആ മാസ് നമ്പറും നമ്മുടെ ആറ്റോമിക് നമ്പറും തമ്മിലുള്ള ഡിഫറൻസ് നോക്കിയാൽ മതി. അപ്പോൾ ഹീലിയം ആൻഡ് ട്രീഷ്യം. അപ്പോൾ ഹീലിയം നോക്കുവാണെങ്കിൽ മാസ് നമ്പർ ഈസ് 4, അറ്റോമിക് നമ്പർ ഈസ് 2. അപ്പോൾ നമ്മൾ 4 - 2 ചെയ്താൽ നമുക്ക് 2 എന്ന് കിട്ടും. അതായത് നമ്പർ ഓഫ് ന്യൂട്രോൺസ് എത്രയാണ്, 2 ആണ്. അതുപോലെ ട്രീഷ്യം എടുത്തു, ട്രീഷ്യത്തിലാണെങ്കിലും H1 3 ആണ്. അപ്പോൾ മാസ് നമ്പർ 3 അറ്റോമിക് നമ്പർ 1 ആണ്. അത് രണ്ടും മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് 2 കിട്ടും. അപ്പോൾ രണ്ട് കേസിലും നമ്പർ ഓഫ് ന്യൂട്രോൺസ് ആർ ഈക്വൽ ടു 2, ദ സെയിം ആണ്. ഓക്കെ, ആൻഡ് അതുപോലെയുള്ള ആറ്റംസ് ആണ് പറയുന്നത് ഐസോടോൺസ് എന്ന് പറയുന്നത്. ഓക്കെ, ദ ടേം ഐസോടോൺസ് വാസ് ഫോംഡ് ബൈ കെ ഗഗൻ ഹീമ. കെ ഗഗൻ ഹീമ. നെക്സ്റ്റ് ഈസ് ഐസോമേഴ്സ്. ഐസോമേഴ്സ്, ദ കോമ്പൗണ്ട്സ് വിത്ത് ദ സെയിം മോളിക്കുലർ ഫോർമുല ബട്ട് ഡിഫറെൻറ്റ് സ്ട്രക്ചേഴ്സ്. ദ സെയിം മോളിക്കുലർ ഫോർമുലയായിരിക്കും, പക്ഷേ അതിൻ്റെ സ്ട്രക്ചറിൽ വ്യത്യാസം ഉണ്ടാവും. ദേ ആർ കോൾഡ് ഐസോമേഴ്സ്. ഈ ഐസോമറിസം ക്യാൻ ബി ഓഫ് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. പൊസിഷൻ ഐസോമറിസം, മീസോമറിസം, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്നത് ജസ്റ്റ് അതിൻ്റെ മെയിൻ തിങ് ബേസിക് കാര്യം മാത്രമേ ഉള്ളൂ. ഐസോമർ എന്ന് പറയുന്നത് ദ കോമ്പൗണ്ട്സ് വിത്ത് ദ സെയിം മൊളിക്കുലർ ഫോർമുല ബട്ട് ഡിഫറെൻറ്റ് സ്ട്രക്ചേഴ്സ്. ഗ്ലൂക്കോസ്, ഗ്ലൂക്കോസിൻ്റേത് C6H12O6. C6H12O6. അപ്പോൾ ഇതിൽ ടൈപ്പ് ചെയ്തേക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കുക, C6
H12O6. അപ്പോൾ അത് ഗ്ലൂക്കോസ് ആണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഷുഗറാണ് ഫ്രക്ടോസ് എന്ന് പറഞ്ഞതും. ഫ്രക്ടോസിൻ്റെയും C6H12O6 തന്നെയാണ്, പക്ഷെ രണ്ടിൻ്റെയും സ്ട്രക്ചർ വ്യത്യാസമുണ്ട്. അലോട്രോപ്സ്, ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് ദ സെയിം എലമെൻറ്റ് വിത്ത് ഡിഫറെൻറ്റ് ഫിസിക്കൽ അപ്പിയറൻസസ്. ഇപ്പോൾ സെയിം എലമെൻറ്റ് തന്നെയായിരിക്കും, ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് ദ സെയിം എലമെൻറ്റ് ആയിരിക്കും, വിത്ത് ഡിഫറെൻറ്റ് ഫിസിക്കൽ അപ്പിയറൻസ്. അതാണ് അലോട്രോപ്സ് എന്ന് പറയുന്നത്. ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് ദ സെയിം എലമെൻറ്റ് വിത്ത് ഡിഫറെൻറ്റ് ഫിസിക്കൽ അപ്പിയറൻസസ്, അലോട്രോപ്സ്. ഡയമണ്ട്, ഗ്രാഫൈറ്റ്, ചാർക്കോൾ ആർ ദ അലോട്രോപ്സ് ഓഫ് കാർബൺ. അപ്പോൾ കാർബണിൻ്റെ അലോട്രോപ്പ് അല്ലെ, കാർബണിൻ്റെ മറ്റ് ഫോംസാണ്, ഡിഫറെൻറ്റ് ഫോംസാണ് ഡയമണ്ടും ഗ്രാഫൈറ്റും ചാർക്കോളും. പക്ഷേ ഈ പറയുന്നതൊക്കെ ഫിസിക്കൽ അപ്പിയറൻസ് ആർ ഡിഫറെൻറ്റ്, അതുകൊണ്ട് ദ ആർ കോൾഡ് ആസ് ദ അലോട്രോപ്സ്. അലോട്രോപ്പ് ഓഫ് ഓക്സിജൻ ആണ് ഓസോൺ എന്ന് പറയുന്നത്. അലോട്രോപ്പ് ഓഫ് ഓക്സിജൻ ആണ് ഓസോൺ. അനദർ ഫോം ഓഫ് ഓക്സിജൻ ആണ് ഓസോൺ എന്ന് പറയുന്നത് O3. പീരിയോഡിക് ടേബിൾ, അൻ അറേഞ്ച്മെൻറ്റ് ഓഫ് എലമെൻറ്റ്സ് വിത്ത് സിമിലർ പ്രോപ്പർട്ടീസ് പ്ലേസ്ഡ് ടുഗദർ. അതാണ് പീരിയോഡിക് ടേബിൾ. ഒരേ പ്രോപ്പർട്ടീസ് ഉള്ളവരെ ഒരു ഗ്രൂപ്പ് ചെയ്ത് എഴുതിയേക്കുന്നതാണ്. മെൻഡലീവ്സ് പീരിയോഡിക് ടേബിൾ വാസ് ബേസ്ഡ് ഓൺ ദ ഇൻക്രീസിങ് ഓർഡർ ഓഫ് അറ്റോമിക് മാസ്. മെൻഡലീവ് കൊണ്ടുവന്ന പീരിയോഡിക് ടേബിൾ, ആൻഡ് ദാറ്റ് വാസ് ബേസ്ഡ് ഓൺ ഇൻക്രീസിങ് ഓർഡർ ഓഫ് ദ അറ്റോമിക് മാസ്. അറ്റോമിക് മാസ് വെച്ചിട്ടായിരുന്നു. അടുത്തത് മോസ്ലീസ് പീരിയോഡിക് ടേബിൾ വന്നു, ആൻഡ് ദാറ്റ് വാസ് ബേസ്ഡ് ഓൺ ദ അറ്റോമിക് നമ്പർ ഓഫ് എലമെൻറ്റ്സ്. അറ്റോമിക് നമ്പർ വെച്ചിട്ട് വന്നു. ദ മോഡേൺ പീരിയോഡിക് ടേബിൾ ഈസ് ബേസ്ഡ് ഓൺ അറ്റോമിക് നമ്പർ. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് മോഡേൺ പീരിയോഡിക് ടേബിൾ ആണ്. മോഡേൺ പീരിയോഡിക് ടേബിൾ കണ്ടെയ്ൻസ് 7 horizontal rows. 7 rows ഉണ്ട്, അതുപോലെ 18 vertical columns ഉണ്ട്. 7 rows 18 columns ഉണ്ട്. ദ പീരിയോഡിക് ടേബിൾ വാസ് ഡിസ്കവേർഡ് ബൈ ഡിമിട്രി ഇവാനോവിച്ച് മെൻഡലീവ്. മെൻഡലീവ് ആണ് കണ്ടുപിടിച്ചത്. മോഡേൺ പീരിയോഡിക് ടേബിൾ വാസ് ഡിസ്കവേർഡ് ബൈ, അത് ഞാൻ പറഞ്ഞു, ഹെൻറി മോസ്ലി. ദൻ പീരിയോഡിക് ലോസ് വെയർ പുട്ട് ഫോർവേഡ് ബൈ, അത് മെൻഡലീവ് ആണ്. അതുപോലെ മോഡേൺ പീരിയോഡിക് ലോസ് വെയർ പുട്ട് ഫോർവേഡ് ബൈ മോസ്ലി. ദ സയൻറ്റിസ്റ്റ് ഹു ക്ലാസിഫൈഡ് എലമെൻറ്റ്സ് ബേസ്ഡ് ഓൺ ദ അറ്റോമിക് വാല്യൂസ്, ലോത്തർ മെയർ. ലോത്തർ മെയർ ആണ് ക്ലാസിഫൈഡ് എലമെൻറ്റ്സ് ബേസ്ഡ് ഓൺ ദ അറ്റോമിക് വാല്യൂസ്. ദ റോസ് ആർ കോൾഡ് പീരിയഡ്സ് ആൻഡ് കോളംസ് ആർ കോൾഡ് ഗ്രൂപ്പ്സ്. ഓക്കെ, റോസ് 7 rows ഉണ്ട്. ആ 7 horizontal rows പറയുന്ന പീരീഡ് എന്നാണ്, ആൻഡ് കോളംസിന് ഗ്രൂപ്പ്സ് എന്ന് പറയും. ദ ലെഫ്റ്റ് സൈഡ് ഓഫ് ദ പീരിയോഡിക് ടേബിൾ ഡിനോട്ട്സ് മെറ്റൽസ്. ലെഫ്റ്റ് സൈഡ് ഓഫ് ദ പീരിയോഡിക് ടേബിളിൽ എന്താണ്? മെറ്റൽസ് ആണ്. റൈറ്റ് സൈഡിൽ നോൺ മെറ്റൽസ് ആണ്. എലമെൻറ്റ്സ് ആൻഡ് ദ സയൻറ്റിസ്റ്റ് ഹു ഡിസ്കവർ. ഹൈഡ്രജൻ, ഹെൻറി കാവൻഡിഷ്. ഓക്സിജൻ, ജോസഫ് പ്രീസ്ലി. സെലിനിയം, ബെർസേലിയസ്. തോറിയം, ബെർസേലിയസ്. കാൽസ്യം, ഹംഫ്രി ഡേവി. സോഡിയം, ഹംഫ്രി ഡേവി. പൊട്ടാസ്യം, എഗെയിൻ ഹംഫ്രി ഡേവി. ബോറോൺ, ഹംഫ്രി ഡേവി. ബേരിയം, ഹംഫ്രി ഡേവി. യുറേനിയം, മാർട്ടിൻ ക്ലാപ്രോത്ത്. റേഡിയം, മാഡം ക്യൂറി. നൈട്രജൻ, ഡാനിയൽ റുതർഫോർഡ്. ഫ്ലൂറിൻ, ഹെൻറി മോയ്സൺ. അയോഡിൻ, ബെർണാർഡ് കോർട്ടോയിസ്. ക്ലോറിൻ, കാൾ വില്യം ഷീൽ. BHC, മൈക്കേൽ ഫാരഡേ. മീത്തെയ്ൻ, അലക്സാണ്ടർ വോൾട്ട. ടൈറ്റാനിയം, വില്യം ഗ്രിഗർ. അലൂമിനിയം, ഹാൻസ് ഏർസ്റ്റഡ്. നൈട്രസ് ഓക്സൈഡ്, ജോസഫ് പ്രീസ്ലി. DDT, പോൾ മുള്ളർ. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടത്, എല്ലാം ഓർത്തു വയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, പ്രധാനപ്പെട്ടത് എന്ന് വെച്ചാൽ പലപ്പോഴും ചോദിച്ചിട്ടുള്ളത്, ഇപ്പോൾ DDT ചോദിക്കാറുണ്ട്, DDT, പോൾ മുള്ളർ. നൈട്രസ് ഓക്സൈഡ്, ജോസഫ് പ്രീസ്ലി, നൈട്രസ് ഓക്സൈഡ്. അലൂമിനിയം, ഏസ്റ്റഡ്. ദെൻ മീത്തെയ്ൻ, അലക്സാണ്ടർ വോൾട്ട. ദെൻ അയോഡിൻ, ബെർണാർഡ് കോർട്ടോയിസ്. അയോഡിൻ. ഫ്ലൂറിൻ, ഹെൻറി മോയ്സൺ.
നൈട്രജൻ റുതർഫോർഡ്. റേഡിയം അതും ഇമ്പോർട്ടൻ്റ് ആണ്, മാഡം ക്യൂറി. യുറേനിയം മാർട്ടിൻ ക്ലാപ്രോത്ത്. ദെൻ ഇനി ഹംഫ്രി ഡേവിയുടെ ഒരു അഞ്ചെണ്ണം വരുന്നുണ്ട്. ഹംഫ്രി ഡേവി ഡിസ്കവർ ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് കാൽസ്യം, സോഡിയം, പൊട്ടാസ്യം, ബോറോൺ ആൻഡ് ബേരിയം. കാൽസ്യം, സോഡിയം, പൊട്ടാസ്യം, ബോറോൺ, ബേരിയം. സെലീനിയം ആൻഡ് തോറിയം ബോത്ത് ആർ ബൈ ബസേലിയ. സെലീനിയവും തോറിയവും. ഹൈഡ്രജൻ, ഓക്സിജൻ. ഹൈഡ്രജൻ കാവൻഡിഷും ഓക്സിജൻ ജോസഫ് പ്രീസ്ലിയാണ്. ജോസഫ് പ്രീസ്ലി നൈട്രസ് ഓക്സൈഡ് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. സോ ദ നെക്സ്റ്റ് ടോപ്പിക് വിൽ ബി കണ്ടിന്യൂഡ് ഇൻ ദ നെക്സ്റ്റ് വീഡിയോ.